ഹൗ ഡസ് സി പി എം വർക്ക് വിത്തൗട്ട് ഇലക്ട്രൽ ബോണ്ട്? സി, ഇലക്ട്രൽ ബോണ്ട് ബാങ്കിൽ കൊണ്ടുവന്ന് കയ്യിലിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലിരിക്കുന്ന പൈസ കൊടുത്ത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച് എസ് ബി ഐ സൂക്ഷിച്ച് റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററിങ് വഴി വേറൊരാൾക്ക് കൊടുത്തിട്ട് ഒരു പാർട്ടിക്ക് കൊടുത്ത് ആ പാർട്ടി അത് എൻകാഷ് ചെയ്ത് ബാങ്കിൽ വന്ന് എൻകാഷ് ചെയ്തിട്ട് പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു. അത് മോണിറ്റർ ചെയ്യാനായിട്ട് എസ് ബി ഐ ആൻഡ് ഇലക്ഷൻ കമ്മീഷൻ സാധിക്കുന്നുണ്ട്, റിസർവ് ബാങ്കിന് സാധിക്കും. ഇത്രയും സുതാര്യമായ രീതിയിൽ ഇത്രയും വെള്ളപ്പണം ആണ് ഈ പോകുന്നത്. ഇതിനകത്താണ് ഈ ലിങ്കിങ്ങും മറ്റു കാര്യങ്ങളും. ഇത്രയും ഇതിനകത്ത് എന്തായാലും ഉണ്ട്, റൈറ്റ് ടു ഇൻഫർമേഷൻ പൗരന് അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി പറയുന്നത്. ഈ പറയും മറ്റു പാർട്ടികളൊക്കെ വാങ്ങിക്കുന്ന പൈസ എന്താണ്, അതിൻ്റെ സോഴ്സ് എവിടെയാണ് വാങ്ങിക്കുന്നത്, എത്രയാണ് വാങ്ങിച്ചത്, അതല്ലേ ഏറ്റവും കൂടുതൽ. നമ്മളിപ്പോൾ അംബാനി അദാനി ടാറ്റ ഇതിനകത്തില്ല എന്ന് പറയുന്നത് ഈ കമ്പനികളുടെ പേരിൽ അവരുടെ പേരില്ല എന്ന് പറയുന്നല്ലോ. അപ്പോൾ എന്താ നമ്മൾ ചോദിക്കുന്നത്, ഓ അവർ വളരെ നല്ലതാണ്, അവർ നല്ല രീതിയിൽ ചെയ്യുന്നത്, അങ്ങനെ അല്ല ചിന്തിക്കേണ്ടത്. നേരെ തിരിച്ചാ ചിന്തിക്കേണ്ടത്, ഇവരെങ്ങനെയാണ് കൊടുക്കുന്നത്, ഇവർ ഇത്രയും വലിയ കമ്പനികൾ എങ്ങനെയാണ് ഈ പൈസ കൊടുക്കുന്നത്, എങ്ങനെയാണ് പാർട്ടികൾ അവരിൽ നിന്ന് പൈസ നേടുന്നത്, അത് നമുക്കറിയണ്ടേ. അതേപോലെ ഉള്ളു മറ്റു പാർട്ടികളുടെ കാര്യം. ഈ ബോണ്ട് വാങ്ങിക്കാത്ത പാർട്ടികളാണ് ഏറ്റവും കൂടുതൽ സംശയിക്കേണ്ട ആൾക്കാർ. അല്ലെങ്കിൽ ബോണ്ട് വാങ്ങിക്കുമ്പോൾ ഒന്നില്ലെങ്കിലും കയ്യിരിക്കുന്ന പൈസ കൊടുത്ത് പോയി ബോണ്ട് വാങ്ങിക്കുന്നു എന്ന് ഇത്രയും പേരെങ്കിലും അറിയുന്നുണ്ട്. അല്ലാതെ ഇവരെങ്ങനെ സർവേ ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതൊരു ചോദ്യം തന്നെയാണ്. വളരെ കുറച്ച് പൈസ മാത്രമേ നമ്മൾ അറിയൂ. ഇപ്പോൾ സി പി എമ്മിൻ്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഡി എം കെ 25 കോടി സി പി എമ്മിന് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞ ഇലക്ഷൻ ടൈമിൽ കണ്ട ഒരു വാർത്തയുണ്ട്. അതിന് മുന്നേ ഈ സാന്റിയാഗോ മാർട്ടിന് 509 കോടി ഡി എം കെക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ സാന്റിയാഗോ മാർട്ടിൻ ഉണ്ടാക്കുന്ന പൈസ ഒന്നും തന്നെ ലീഗലി നല്ല പണമാകാനുള്ള സാധ്യത ഇല്ല. അത്ര കറപ്റ്റഡ് ആയിട്ടുള്ള, ടെയിൻറ്റഡ് ആയിട്ടുള്ള, ഡിസ്ക്രെഡിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് പുള്ളിയും പുള്ളിയുടെ ലോട്ടറി മാഫിയും. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ബോണ്ട് ഓക്കെ, ഒഫ്കോഴ്സ് അന്വേഷിക്കണം, ഇതിൻ്റെ ലിങ്ക് അന്വേഷിക്കണം. ഭരണകക്ഷി ബി ജെ പി ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എക്സ്പോസ് ചെയ്യപ്പെടണം. അത് അതനുസരിച്ചുള്ള പുറത്തും പ്രചരണത്തിന് ഉപയോഗിക്കാം, എല്ലാം ടോട്ടലി അടിച്ചു പൊളിക്കാൻ തന്നെ വേണം. പക്ഷേ ഈ പറഞ്ഞ ഞാൻ ഈ മുമ്പ് പറഞ്ഞത് രണ്ട് രീതിയിൽ ലിങ്ക്, അതായത് കൊടുത്തതിന് ശേഷം, പൈസ കൊടുത്തതിന് ശേഷം ഗവൺമെൻറ് അവർക്ക് പൈസ കൊടുത്തവൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയോ, എന്തെങ്കിലും നടപടിയിൽ നിന്ന് പിന്മാറുകയോ, എന്തെങ്കിലും മെല്ലപ്പോക്ക് നടത്തുകയോ, എന്തെങ്കിലും ഇളവുകൾ അനുവദിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് 1-to-1 കോറിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നടത്തണം. അത് ഒന്നാം തരം സ്കാം തന്നെയാണ്, അഴിമതി തന്നെയാണ്, കറപ്ഷൻ ഫ്രീ എന്ന് പറയാൻ പിന്നെ ആ പാർട്ടിക്ക് അവകാശമില്ല, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷെ അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ഇതിനകത്ത് വരാത്ത പാർട്ടികളുടെ കാര്യത്തിലൊന്നും എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. ഈ പറഞ്ഞോളം, ഈ ചില ആൾക്കാരുണ്ട് സൂര്യപ്രകാശം വഴി ആഹാരം കഴിക്കുന്നു എന്ന് പറയുന്ന ഒരു ടീമിനെ അറിയാം. സൂര്യപ്രകാശം ഒന്നും കഴിക്കില്ല, എന്തോ അവരുടെ പേരും തരുന്നില്ല, ഹോട്ടലിൽ പോയിരുന്ന് വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്നവർ, അവരെ ഹോട്ടലിൽ വെച്ച് പൊക്കിയില്ലായിരുന്നു ഒരു അവരുടെ പേരും തരുന്നൊരു സൂര്യപ്രകാശത്തിൽ സണ്ണിൽ പോയി നിൽക്കും, സൂര്യപ്രകാശത്തിൽ നിന്ന് വെയിൽ ഇങ്ങനെ വീഴുമ്പോൾ അതിൽ നിന്ന് ഒരിക്കലും നമ്മുടെ മനുഷ്യ ശരീരത്തിന് അങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ പക്ഷെ പുള്ളി വന്നതാണ് പറയുന്നത്, പുള്ളിക്ക് ഇങ്ങനെ ഇവിടെ വീഴുമ്പോൾ അത്ര അത്യാവശ്യം ഊർജ്ജം നേടിയിട്ട് സെല്ല് ബാറ്ററിയൊക്കെ ചെയ്തിട്ട് പുള്ളി പോയി. ആ പുള്ളിയെ ഹോട്ടലിൽ നിന്ന് പൊക്കിയ അയാളുടെ പേരെന്തായിരുന്നു? ഞാൻ അയാളെ കുറിച്ചൊരു നമ്മുടെ മഹാരാജാസ് കോളേജിൽ വെച്ചൊരു പരിപാടി ചെയ്തായിരുന്നു. എന്താ പേര്? ആ അതേപോലെയാണ്. ഇങ്ങനെ ഈ ആഹാരം കഴിക്കാതെ ജീവിക്കുന്നു എന്ന് പറയുന്നവരെല്ലാം നിങ്ങൾ രാത്രിയിൽ അല്ല, ചില പണ്ട് ഈ കശുവണ്ടി ഓഫീസിൻ്റെ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സ്ഥിരം കശുവണ്ടി ഫാക്ടറികൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ മുന്നിൽ ഈ സത്യാഗ്രഹം കിടക്കുമായിരുന്നു ആളുകൾ പന്തലൊക്കെ കെട്ടി. എന്നിട്ട് രാത്രി ഈ സത്യാഗ്രഹികളെ, നിരാഹാരപ്രദം എന്നാണ് പറയുന്നത്, സത്യാഗ്രഹികളെ കാണാനായിട്ട് ലോങ് ടോർച്ച് കൊണ്ടുപോകണമെന്നാണ്. ലോങ് ടോർച്ച് എന്ന് പറഞ്ഞാൽ ഒരു 4 ബാറ്ററിക്കുള്ള ടോർച്ച്, അതിനകത്താകുമ്പോൾ 2 ഏത്തക്ക അതിനകത്ത് കയറും, അങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് നമ്മുടെ നാട്ടിലുള്ളൊരു തമാശയാണ്. അതിന് ഇന്നാരാണ് സത്യാഗ്രഹം കിടക്കുന്നത്, 2 ടോർച്ച് വേണ്ടി വരും എന്ന് പറയും. എന്ന് പറയുന്ന പോലെ ഇവരെ ഈ പറയുന്ന ബോണ്ടിലൂടെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സോഫായിട്ട് പിന്നെ എന്ത് ബോണ്ടയാണ് ഇവർക്ക് കിട്ടുന്നത്? എങ്ങനെയാണ് ഇവർ മുന്നോട്ട് വരും? ദാരിദ്ര്യമൊന്നും ഇല്ലല്ലോ, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പം വഴിയാണ് അറിയേണ്ടത്. ബോണ്ടും അന്വേഷിക്കണം, ഈ ബോണ്ട് അല്ലാത്തതും അന്വേഷിക്കണം എന്നാണ് എൻ്റെ മിതമായ അഭിപ്രായം.